ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഒരുപാട് സുഹൃത്തുക്കൾ ചോദിക്കുന്ന കാര്യമാണ് അവരുടെ ആൻഡ്രോയിഡ് മൊബൈൽ പുതിയ വേർഷനിലേക്ക് എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ഒന്നുകിൽ നമ്മളുടെ ആൻഡ്രോയിഡ് മൊബൈൽ പുതിയ വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് നമ്മളുടെ മൊബൈലിൽ ഓഫീഷ്യലായിട്ടുള്ള അപ്ഡേറ്റ് വരണം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റം റോം നമ്മളുടെ ആൻഡ്രോയിഡ് മൊബൈലിൽ ഫ്ലാഷ് ചെയ്യാൻ സാധിക്കും. ഈ രണ്ട് രീതിയിൽ നമുക്ക് ഫോണുകളിൽ പുതിയ OS അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. എന്നാൽ പഴയ പല ഫോണുകളിലും പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കാറില്ല. അങ്ങനെയുള്ള ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ കസ്റ്റം റോമുകൾ ഫ്ലാഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നിരുന്നു. അതിനെക്കുറിച്ചുള്ള ഏകദേശം 8 വീഡിയോകൾ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കസ്റ്റം റോം നിങ്ങളുടെ ഫോണിൽ ഫ്ലാഷ് ചെയ്യാൻ സാധിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ ഫോണിൽ ഫോൺ റൂട്ട് ചെയ്യാതെ തന്നെ ഫോണിൽ ഒരു മാറ്റവും വരുത്താതെ തന്നെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ ഫോണിൽ ആൻഡ്രോയിഡ് 7 നോഗട്ട് വേർഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് ചെയ്യേണ്ടത് പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് നോഗട്ട് UI ഫോർ ആൻഡ്രോയിഡ് ബീറ്റ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് നിങ്ങൾ ഓപ്പൺ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഓപ്പൺ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈലിൽ നോഗട്ട് വേർഷനിൽ എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത് ആ ഒരു സെറ്റിംഗ്സിലേക്ക് നിങ്ങളുടെ ഫോണ് മാറുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്നും സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ എല്ലാ ആപ്ലിക്കേഷനുകളുടെയും ലിസ്റ്റ് ഇവിടെ വരുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് സാധാരണ നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ഓപ്ഷനുകളും ലഭിക്കും. ഇനി നമുക്കിവിടെ നോട്ടിഫിക്കേഷൻ ബാർ ഒന്ന് നോക്കാം. നോട്ടിഫിക്കേഷൻ ബാറും ഇവിടെ ചേഞ്ച് ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഓരോ സെറ്റിംഗ്സ് ഇവിടെ ഒന്ന് നിങ്ങൾക്ക് ഓൺ ആക്കുകയും ഓഫ് ആക്കുകയും ഒക്കെ ചെയ്യാം. ആൻഡ്രോയിഡ് 7 എങ്ങനെയാണോ ലഭിക്കുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ചെറിയ ആപ്ലിക്കേഷൻ, ഏകദേശം 2 MB മാത്രം സൈസുള്ള ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഫോണിൽ ഇതേപോലെയുള്ള ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. കൂടുതൽ സെറ്റിംഗ്സ് ഒന്നും തന്നെ ഈ ആപ്ലിക്കേഷനിലില്ല. ഇനി നമുക്ക് ഫോണിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. നോക്കാം, ഞാനിവിടെ ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ആക്കി. ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ആക്കിയപ്പോഴും ഈ സെറ്റിംഗ്സ് വരെ ഇവിടെ മാറിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നോക്കുക, നോഗട്ട് UI ആണ്. ഇത് മുമ്പ് ലോലിപോപ്പിലുള്ള ഫോൺ ആയിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫോൺ സ്റ്റാറ്റസിൽ ഞാൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം ഇവിടെ നോക്കുക, വേർഷൻ ആൻഡ്രോയിഡ് 7.1 ആണ്. ഞാൻ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുകയാണ്. നോക്കുക, ആൻഡ്രോയിഡ് നോഗട്ട് ആണ് ഇതിൽ ഇപ്പോൾ ഇൻസ്റ്റാൾ ആയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വേർഷൻ ഇനി നിങ്ങളുടെ ഫോണിൽ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ആക്കണം. ഞാനിവിടെ ഒന്നും സെറ്റിംഗ്സ് ഓപ്പൺ ആക്കിയാണ്. സെറ്റിംഗ്സ് ഓപ്പൺ ആക്കിയതിന് ശേഷം ജനറൽ എന്ന് പറയുന്ന ഓപ്ഷനിൽ നിന്നും ഡീഫോൾട്ട് ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുക. ഡീഫോൾട്ട് ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഹോം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ എത്ര ലോഞ്ചറുകൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ ഒരു ലിസ്റ്റ് വരും. അവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള ലോഞ്ചർ ഏതാണോ സെലക്ട് ചെയ്യുക. അതിനുശേഷം മെനു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫോൺ ഇപ്പോൾ പഴയ വേർഷനിലേക്ക് മാറിയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഞാൻ ഈ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താൻ കാണണം. വളരെ കുറഞ്ഞ MB ഒരു ആപ്ലിക്കേഷനാണ്. ഫോണിൽ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീരുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഫോൺ ഹാങ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. വളരെ ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ സാധിക്കും. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.